എല്ലാവർക്കും നമസ്കാരം. ക്ലാപ്സ് മീഡിയ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൈൻമാസ്റ്റർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് വീഡിയോകൾക്ക് റെയിൻ എഫക്റ്റ് കൊടുത്തുകൊണ്ട് എഡിറ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് അതിനോടൊപ്പം വരുന്ന ഓൾ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ റെയിൻ എഫക്റ്റ് കൊടുത്തിട്ട് വീഡിയോകൾ എഡിറ്റ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കൈൻമാസ്റ്റർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ന്യൂ പ്രൊജക്റ്റ് കൊടുക്കുക. അതിനുശേഷം 16:9 എന്ന് പറയുന്ന റേഷ്യോ സെലക്ട് ചെയ്തിട്ട് താഴെ ക്രിയേറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പേജിലേക്ക് വരുന്നതായിരിക്കും. അവിടെ നമ്മുടെ ഗ്യാലറിയിലുള്ള ഫോൾഡറുകളൊക്കെ കാണാവുന്നതാണ്. അവിടെ നിന്ന് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഏത് വീഡിയോയ്ക്കാണോ റെയിൻ എഫക്റ്റ് കൊടുക്കാൻ പോകുന്നത് ആ വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇതിനകത്തിൽ എൻ്റെ ഒരു വീഡിയോ ആഡ് ചെയ്യുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ലെങ്ത് ഉള്ളൊരു വീഡിയോ ആണ്. നമുക്കിതിനകത്തിൽ നിന്ന് വേണ്ട ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ ഓഡിയോ ഒന്ന് മ്യൂട്ട് ചെയ്യുകയാണ്. ഇവിടെ തൊട്ടാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ട്രിം ആൻഡ് സ്പ്ലിറ്റ് കൊടുത്തിട്ട് ട്രിം ലെഫ്റ്റ് കൊടുക്കുന്നു. ഓക്കെ, അതിനുശേഷം നമുക്ക് കുറച്ച് എടുത്താൽ മതി. നിങ്ങളെ ഒന്ന് കാണിക്കേണ്ടത് കൊണ്ട് മാത്രമായതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു 4 സെക്കൻഡ് 5 സെക്കൻഡൊക്കെ വെച്ച് വീഡിയോ എടുക്കുന്നുള്ളൂ. ഓക്കെ, അതിനുശേഷം സ്പ്ലിറ്റ് കൊടുത്തു. അതിനുശേഷം പിന്നെ വീഡിയോ നമുക്ക് വേണ്ടത് ഇവിടം തൊട്ടാണ്. അപ്പോൾ അവിടെയും ട്രിം ലെഫ്റ്റ് കൊടുത്തു. അതിനുശേഷം അതും നമുക്ക് കുറച്ച് മതി. എന്നിട്ട് സ്പ്ലിറ്റ് കൊടുത്തു. പിന്നെ നമ്മൾ ഇവിടം തൊട്ട് മതി. അപ്പോൾ ഇവിടെ ട്രിം ലെഫ്റ്റ് കൊടുത്തു. ഓക്കെ, ഇനിയാണ് നമ്മളിതിലേക്ക് എഫക്റ്റുകൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് കിടക്കുന്ന വീഡിയോക്ക് ഇച്ചിരി ലൈറ്റ് കൂടുതലാണ്. അപ്പോൾ നമ്മളതിൻ്റെ ലൈറ്റ് ഒന്ന് കുറയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ആ ഫസ്റ്റ് വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്തു. ഈ റൈറ്റ് സൈഡിലുള്ള ഓപ്ഷൻ മുകളിലോട്ട് പോകുമ്പോൾ നമുക്ക് ഫിൽറ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ നിന്ന് നമ്മൾ കോൾഡ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു. അതിനുശേഷം 5ാമത്തെ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. നമുക്ക് ഏത് ഓപ്ഷൻ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഈ 9ാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം ബാക്കിയുള്ള വീഡിയോകൾക്കൊന്നും വലിയ കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് എഫക്റ്റ് ആഡ് ചെയ്യാനായിട്ട് ഫസ്റ്റ് ഈ ലെയർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്റ്റിക്കർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റെയിനി ഡേയ്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റിക്കറാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അത് ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ടില്ലാത്തവർ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബാസ്ക്കറ്റിൻ്റെ ആ ഒരു സിമ്പലിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ കൈൻമാസ്റ്ററിൻ്റെ സ്റ്റോറിലെത്തുന്നതായിരിക്കും. അവിടെ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അത് ആ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ ഇവിടെ നമുക്ക് 4 എഫക്റ്റുകൾ കിട്ടുന്നതാണ്. ഞാനതിൽ നിന്ന് 2ാമത്തെ എഫക്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു സ്ക്രീനിൽ മഴ പെയ്യുന്ന ആ ഒരു എഫക്റ്റ് അവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു സ്റ്റിക്കറിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഒരു വീഡിയോയെ മറ്റേ ബാക്ക്ഗ്രൗണ്ട് വീഡിയോയുടെ ആ ലെങ്തിലേക്ക് കൊണ്ടുവച്ചു. അതിനുശേഷം 2ാമത്തെ വീഡിയോ എന്ന് പറയുന്നത് മുകളിൽ നിന്ന് എടുത്തിരിക്കുന്ന വീഡിയോയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയ്ക്ക് നമ്മൾ മുകളിൽ നിന്ന് മഴ പെയ്യുന്ന ഒരു എഫക്റ്റാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് വീഡിയോയുടെ ആദ്യത്തേക്ക് വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ലെയറിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. സ്റ്റിക്കറിൽ ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും റെയിനി ഡേയ്സ് എന്ന് പറയുന്ന എഫക്റ്റിൽ ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ ഈ 4ാമത്തെ എഫക്റ്റ് കൊടുക്കുകയാണ്. ഇപ്പോൾ കാണാം മുകളിൽ നിന്ന് മഴ പെയ്യുന്ന ഒരു എഫക്റ്റ് അവിടെ ആഡായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു സ്റ്റിക്കറിൻ്റെ ഈ ലെങ്ത് മറ്റേ മുകളത്തെ ആ ഒരു സ്റ്റിക്കറിൻ്റെ ലെങ്തിലേക്ക് കൊണ്ടുവച്ചു. ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ട്രിം ആൻഡ് സ്പ്ലിറ്റ് കൊടുത്തിട്ട് ട്രിം റൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് അടുത്ത വീഡിയോയ്ക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോയുടെ ആദ്യത്തേക്ക് കൊണ്ടുവച്ചു. അതിനുശേഷം സ്റ്റിക്കർ ലെയറിൽ ക്ലിക്ക് ചെയ്തു. സ്റ്റിക്കറിൽ ക്ലിക്ക് ചെയ്തു. റെയിനി ഡേയ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. 2ാമത്തെ ഓപ്ഷൻ കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ഇവിടെ മഴ പെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് ഇതിന് നല്ല മ്യൂസിക്കുകളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഇത് പ്ലേ ചെയ്ത് കാണാവുന്നതാണ്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മ്യൂസിക് ഒന്ന് ആഡ് ചെയ്യുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ ഒരു മ്യൂസിക് കൂടി ആഡ് ചെയ്തു. ഇനി നമുക്ക് ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഇനി ഒന്നുകൂടി ചെയ്യേണ്ടതുണ്ട്. ഒരു സ്റ്റിക്കർ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. അതായത് ലെയർ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മളൊന്നുകൂടെ ക്ലിക്ക് ചെയ്യുന്നു. സ്റ്റിക്കറിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ സിനിമാറ്റിക് ഫ്രെയിംസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. അതും ഒരു സ്റ്റിക്കറാണ്. അതും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർക്ക് ആ ഒരു ബാസ്ക്കറ്റിൻ്റെ സിമ്പലിൽ ക്ലിക്ക് ചെയ്തിട്ട് കൈൻമാസ്റ്ററിൻ്റെ സ്റ്റോറിൽ പോയിട്ട് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആ സിനിമാറ്റിക് ഫ്രെയിംസിലൊന്ന് ക്ലിക്ക് ചെയ്തു. ഞാനിപ്പോൾ ഇവിടെ
അഞ്ചാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും സിനിമയിലൊക്കെ കാണുന്നത് പോലെ നമുക്ക് മുകളിലും താഴെയും 2 ബ്ലാക്ക് കളറൊക്കെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ ലെങ്ത് ഈ വീഡിയോയുടെ ഫുള്ളായിട്ട് നമുക്ക് കൊണ്ടുവെക്കാം. ഇവിടെ നമ്മൾ ആ ഒരു സ്റ്റിക്കറിൻ്റെ ഈ ഒരു യെല്ലോ കളർ വരുന്ന ആ ഒരു ബോക്സിൻ്റെ സൈഡിൽ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫുൾ അങ്ങോട്ട് നീങ്ങുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് കൈൻമാസ്റ്റർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സിനിമാറ്റിക് രീതിയിൽ നല്ല വീഡിയോകൾക്കൊക്കെ റെയിൻ എഫക്റ്റ് കൊടുത്തുകൊണ്ട് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.